IT Secretary M. Shivashankar Swarna Kadath Ariyama Irunnu Ennu Onnam Prathi Sarith Mozhi Nalki. Vyaktiparamaya Prashnangalil Polum Shivashankar Idapettirunnathayum Sarith Parayunnu. Audyogika Vahanathil Swapna Swarnam Kadathiyittundu Ennum Sarithinte Mozhiyundu. Athinidaye Thiruvananthapuram Swarna Kadathil Nayathantra Bag Ayakkan Faisal Faridine Chumathalappeduthiyathu Attacheyanu Ennanu Rekhakal. Tante Asannidhyathil Faisal Farid Cargo Ayakkumennu Attache Kathil Parayunnu. Dubayile Sky Cargo Companykkanu Attache Kathu Nalkiyathu. Kathu Customs Pidichedutu. Swarnam Ethicha Bag Customs Assistant Commissioner Attache Katayachu. So Neude Mailil Nana Attache Katayachad. Idware Sampovicha, Idivasam Sampovicha, Vartagalum, Vishadam Shagalumani, Ivishu, my Metapata Sampocha, Karigalam, Vishadigacha, Idre Unguri Sampocha, and other Pratipacha Neva Gaja, there was some Iteram, Ikarani, Avangala Kurucha, Chodim Jay, the one of Mukemandri Kurukatachino, Akatin Mukemandri, Marubadi Nalgitamunda, Katil Parayanad, Munba, UDF Sarkar, the Karat, Niamicha, Atra Alagale, Niamicha Tilda, and the Enam Editu Paranugan, Mukemandri, Karigal Vishadigarich, and other. LDF Sarkar, Niamicha, and the Mundirati Allegale, UDF Sarkar, Niamichirinu, Enana, Akatile, Paramarsham. Namuki, Vishenga, Lelam, Valare Vegatil, Prodigal, Arai and Tadunda, the Kurchula Churchill Lake Boy and Tadunda, DVF Nedava, CPM Nedava, SK Sajish, Namodapam Chernu, Congress Nedava, Jodhikumar Chamakara, BJP Nedava, P. Shivashankar in the Varani, Visheta Kurch, Prodigal Canipol, Namodapamuladim, SK Sajish Lake, Sajish, Ikaritil, Indipo, M. Shivashankar, my Bentapato Porto in the Vartagal, Namalgan. Randa Vishengalano, no Sarithinte Mozhi. Sarithinte Mozhi, my Bentapetta Visham Shangalaki, the Mukapinid, Pogand, and other Kudal Vector of Arendan. But Athina Purati, PWC, my Bentapetta Vishetlake, Vanal, Uru Paraspera Sahaya Tode, Provartichu, Shivashankar, PWC, my Anathikur the Maya, Dapatal Narati, Etumodil, Secretary in Ulil, PWC office, and Vadik in the Tarathi Lakeula, Idapatal. As M. Shivashankar and the Path on Undai and the Lode, Teliva Takam Porto and Rigin. Mumba, the Protection of Nature, Arabana, Katala, Nishadi, the Protection of Arabana, Office Undai and the Lodana, but Adinola Salaman and the Portalini Gale. Hello, Urikaira Manselak and other Shivashankar the Bagatun, Padavi, Durubiogam, Chedu Mundula, Provartanangalundai, in the Kandathia in the Adisana Tirana. IS Udiosanai, Shivashankar Nadirai, Sarkar Nadabati Sigiri Chukladu. An Nadabati Uda Bangamaitanayana, Itaran Kiring and Laparishu Bono. Pine, Ipo Tangal Nature, Vishimu Padilla Kiring and Dirithi Pazanitil Tane, Itheratural Report Nalgiri, the Pachet and Dirithiro the item. Athanamuri Kairium, Sarkar and the Berigan Nelekan did one the Tilla. And the Ladana, other eight Pazan Patakairium. Pacheskasajing and Endani Sarkarne Kurucha, Mukimadria Kurucha, is Samvitanakala Kurucha, even the Sarkar Jivanakare Kurucha, okay, M. Shankar, M. Shivashankar died in the Nilabad, another Udiana Loporto, another. Apo Imatil, Irandai the Pazanatil Tane, Iterva, Anathikur, the Idapatal and Sharabicha, Vieti, Mukimadri, the principal secretary, Yuri Vivada Mundaguna Dure, Tudarnu, another Yathar Timale. Alla Urikari Manisrak and other Ideham, Adehta Portaki, Mariala Marama Patratil, Adeta Kurche, Edia Kaidan Amalgandalo. Ada either Midukan, Padanaturum, Udiogatrimella, Midukanaya, Udiogasan, and the Lake Parnu, Adehatinde, Nidabati Kairing, Adehatinde, Chedigalai Kurche, Valare, and then Pugati Kondana, Adeheta Portaki, and Sheshu, Madimanga Lake over another. Idehatin and Erete or Mosham track record and died in Nila. UDF and the Karatha and then Ali Padavigal, Supradana Mai Padavigal, Idem Vajitunda. IT Laker, Idem Verna than Ne, UDF Karatana. Kunjani Kutio Simandri Erik in the Karatana, IT Director, Idetha Chumal Pratunda. Anganur Padana, Udiogasan and the Lavaleka, Principal Secretary, Secretary, Adeham Prothichitunda. Another Yathartiwan, Pache, Adehomai Vandapata Kairingal, Anishikim, Anishadurna, Adehatin the Bagan, Porayma Und, Kandathi and Yadisanathan. Shatamai Nadabati Sigiri Pogimana, government is either plot. Sri Jodhikumar Chamakkala, either Nerte Sarkarum Avarticha Nyayamana, Mukimandri Barnagariaman, Garnam, UDF Sarkar and the Garatha, the Ne, Migacha, Parigana, and Lepicha, Ayes, Udiogastana, M. Shivashankaran. Idivere Porto in the Arthagal Lach and Okial, E. Janathi Samvidana Toda, the Ningala, Janangal, Samadik, and the Janangal Kopamilk and the Pudu Provata Road, even the Sarkar Udiogasta Road, Angana E. Samvidana Toda, Maria Bahumana Mulayala, Yetram Idukanayalum, E. Shivashankar, Enana, Ipol Porto in the Telugu. Vectam out. Apo either Urukutravatum and the Lelta Nash, Shivashankar Nepal, Udiogasta, Chumada the Day, Utravatum, Pratipatrum, Elkumo
ഹർഷൻ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് താങ്കൾ പറഞ്ഞതിൽ ഒരു സാമ്പത്തികമായി പറ്റിയൊരു മിസ്റ്റേക്ക് ഒന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അതിലേക്ക് പോകാം. താങ്കൾ പറഞ്ഞത് ഓഫീസ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് PwC ബാക്ക്ഡോർ ഓഫീസ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ കൂടി ഒപ്പിട്ടാൽ അത് പ്രാബല്യത്തിൽ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട വിഷയമാണ്. കാരണം ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. വസ്തുതകളായി പറഞ്ഞല്ലോ. ഒന്ന്, രണ്ട്, ഈ ശിവശങ്കറിനെ സംബന്ധിച്ച് ഉള്ള ചോദ്യത്തിലേക്ക് നേരിട്ട് വരാം. ശിവശങ്കറിനെ UDFന്റെ കാലത്ത് ഞങ്ങൾ പല പോസ്റ്റുകളിൽ ഇരുത്തുന്നുണ്ട്. അദ്ദേഹം ഒരു IAS ഓഫീസറാണ്. അദ്ദേഹത്തെ നിയമിച്ചേ മതിയാവും. അദ്ദേഹത്തിന് കഴിവുകളുണ്ട്. ആ കഴിവുകൾ അനുസരിച്ച് UDFന്റെ കാലത്ത് പല വകുപ്പുകളും ഉപയോഗിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് IT ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. ശരിയാണ്. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു നടപടി പിന്നെ ക്രമവിരുദ്ധമായ ഒരു നടപടി നടത്തിയിട്ടില്ല. അത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനാണ് അദ്ദേഹത്തിൻ്റെ മുകളിൽ ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന മന്ത്രിമാരുണ്ടാകാറുള്ളത്. അപ്പോൾ IASകാരെ ഭരണം ഏൽപ്പിച്ചാൽ ഇതൊക്കെ സംഭവിക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കാലത്ത് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതിനു മുകളിൽ ഒരു മന്ത്രി കൂടി ഉണ്ട് എന്ന ബോധ്യം ഈ IASകാരനുണ്ടെങ്കിൽ അദ്ദേഹം ഇതൊന്നും ചെയ്യത്തില്ല, ക്രമവിരുദ്ധമായി ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതൊരു സമ്മിശ്ര രൂപത്തിൽ കൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചത് നോക്കൂ. ഇവിടെ മന്ത്രിയെ മുഖ്യമന്ത്രി രണ്ട് കാര്യങ്ങൾ വളരെ ഇത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഒരു കാര്യം സ്പെസിഫിക്കായി ശ്രദ്ധിക്കണം. പലപ്പോഴും പല IASകാരെയും മുതിർന്ന IASകാരെയും മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായോ പ്രൈവറ്റ് സെക്രട്ടറി പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ട് വെക്കാറുണ്ട്. ഇദ്ദേഹത്തെ ഇപ്പോൾ സെക്രട്ടറിയായിട്ട് വെച്ചു. അദ്ദേഹത്തിന് മുകളിൽ സെന്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ടുണ്ട്, പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് ശ്രീ മോഹനുമുണ്ട്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവിടെ നിങ്ങൾക്ക് മോഹൻ്റെ ഇടപെടലിനെ കുറിച്ചോ അല്ലെങ്കിൽ സെന്തിലിൻ്റെ ഇടപെടലിനെ കുറിച്ചോ ഒന്നും ആരും അറിയുന്ന പോലും ഇല്ലല്ലോ. കാരണം അങ്ങനെ ഒരു ജീവനക്കാരുണ്ടെന്ന് പോലും പറയുന്നില്ല. ഇവിടെ എനിക്ക് ഒരു രണ്ട് മിനിറ്റ് തന്നെ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അതായത് ഇതുമായി ബന്ധപ്പെട്ട് സ്പ്രിംഗ്ലർ ഇടപാട് ഉൾപ്പെടെ വന്നപ്പോൾ ഇദ്ദേഹം വന്ന് പരസ്യമായി ഈ News 24 ന്യൂസിൽ ഉൾപ്പെടെ വന്ന് അതിനെ ന്യായീകരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്നത് ഈ ശിവശങ്കർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഇടപെടുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഉറപ്പ് വേണം ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് ബോധ്യം വേണം. അദ്ദേഹം അത് നിയന്ത്രിക്കണം. അദ്ദേഹത്തിന് അതിന് പിന്നെ ഇതിന് മുകളിലൊരു സൂപ്പർവിഷൻ ഉണ്ടാകണം. അദ്ദേഹം ഒപ്പിടുമ്പോൾ ഈ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ബോധ്യപ്പെടണം. അത് ഇവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. ഒന്ന്, രണ്ട്, ഇത്തരത്തിൽ നിയമിക്കുമ്പോൾ മുൻകാലങ്ങളിലൊക്കെ മുഖ്യമന്ത്രിമാരുടെ സെക്രട്ടറിമാരെ വെച്ചിരുന്നു അല്ലെങ്കിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരെ വെച്ചിരുന്നപ്പോൾ അവരൊക്കെ ആ പദവി മാത്രമാണ് വഹിച്ചിട്ടുള്ളത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി ഇദ്ദേഹത്തെ വെക്കുന്നതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഡിപ്പാർട്ട്മെൻ്റ് വകുപ്പ് കൂടി കൊടുക്കുന്നു. അത് വളരെ വളരെ പർട്ടിക്കുലറായിട്ടുള്ളൊരു കേസാണ്. കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല, മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ വെക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അദ്ദേഹം സർവ്വവ്യാപിയായി പിന്നെ അദ്ദേഹത്തിൻ്റെ അധികാരം വളരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കൺട്രോൾ വിട്ട് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നിയന്ത്രണം ആഫ്റ്റർ ആൾ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കലായി നിയന്ത്രണമുള്ള ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ അവിടുത്തെ അധികാരം മുഴുവൻ മുഖ്യമന്ത്രിയേക്കാൾ ശിവശങ്കറിലേക്ക് ഏകീകരിക്കപ്പെട്ടു. അതിൻ്റെ ബാക്കി പത്രം കൂടിയാണ്. അവിടെ മുഖ്യമന്ത്രിക്ക് നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. അതാണ് ഞങ്ങൾ രാഷ്ട്രീയമായി ചോദ്യം ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്ക് ശിവശങ്കറിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ട്? മുഖ്യമന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് മാത്രം ഇത്രയേറെ ആക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, മുഖ്യമന്ത്രിക്ക് മുകളിലൂടെ ശിവശങ്കർ വളർന്നു. ആ വളർച്ചയ്ക്ക് കാരണക്കാരൻ മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രാജി അല്ലാതെ ഇതിന് മറ്റു പോകാൻ വഴിയില്ല എന്ന നിലപാടിലേക്ക് വന്നത്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്, ശ്രീ പി ശിവശങ്കറിലേക്ക്. ശ്രീ ശിവശങ്കർ, ഈ എല്ലാ കാലത്തും ഇത്തരം ഉദ്യോഗസ്ഥരൊക്കെ പല ഉദ്യോഗസ്ഥരുമുണ്ട് ഈ എന്താണ് ജനാധിപത്യ സംവിധാനങ്ങൾക്ക് മുകളിലൂടെ, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് മുകളിലൂടെ, മറ്റുദ്യോഗസ്ഥ സംവിധാനങ്ങൾക്ക് മുകളിലൂടെ ഒക്കെ പറക്കുന്നവർ. പക്ഷേ അവർ നൽകുന്ന ശുപാർശകളെല്ലാം നടപ്പായാൽ മാത്രമല്ലേ അതൊരു പ്രശ്നമാവേണ്ടതുള്ളൂ എന്നതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ചോദ്യം. കാരണം ഇവിടെ PwC ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അവർക്കവിടെ ഓഫീസ് അനുവദിക്കാനുള്ള ശുപാർശയുണ്ടായിരുന്നു, പക്ഷേ ഓഫീസ് അനുവദിക്കപ്പെട്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ PwC തന്നെ ഈ മൊബിലിറ്റി പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നു. അപ്പോൾ ഒന്നും നടന്നിട്ടില്ല. അവിടെ ഉണ്ടായിരുന്നു, ശുപാർശകൾ നടന്നു, പക്ഷേ കാര്യങ്ങൾ അങ്ങനെ നടപ്പാക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വാദത്തെ അംഗീകരിക്കുന്നുണ്ടോ? അല്ല, ആ വാദമുഖം ഞാൻ അവിടെ നിൽക്കട്ടെ. ഞാൻ അതിനു മുമ്പ് വേറെ രണ്ടുമൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ അതിലേക്ക് വരാം. ഹർഷൻ, നമ്മൾ ഈ ചർച്ചയെന്നല്ല കുറച്ച് ദിവസങ്ങളെ നടക്കുന്ന ചർച്ചയിൽ നമ്മളൊരു ഒരു തെറ്റായ നരേഷൻ പലപ്പോഴും ഈ CPM നേതാക്കൾ അല്ലെങ്കിൽ DFA നേതാക്കൾ കൊടുക്കുന്നതിൽ നമ്മളൊക്കെ വീണു പോകാറുണ്ട്. ഒന്ന്, ഈ ശിവശങ്കറിനെക്കുറിച്ച് മനോരമ വളരെ പ്രഥമനായ, വളരെ പരിഗണന അർഹനായ, മിടുക്കനായ ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് നാം അതെല്ലാം പൂർണ്ണമായി അംഗീകരിക്കുന്നത്? അത് DYFI മനോരമയൊക്കെ അംഗീകരിക്കുന്നുണ്ടോ എനിക്കറിയില്ല. അദ്ദേഹത്തെ ആദ്യമായി പ്രഥമ പോസ്റ്റിംഗ് ആണല്ലോ പിണറായി വിജയൻ്റെ, നമുക്കറിയാം. എന്നിട്ട് അതിന് പറയുകയാണ് UDFന്റെ കാലത്ത് 4-5 പോസ്റ്റുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്ന്. ഇതൊന്നും ഒരു CPM സർക്കാരിൻ്റെ തെറ്റ് ന്യായീകരിക്കുവാനുള്ള ഒരു ഒരു ന്യായമല്ല. ഒരു ഒരുമിച്ച് രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് ഞാൻ കോൺഗ്രസ്സുകാർ പറയേണ്ട ഉത്തരവാണ്. ഈ 2000 അദ്ദേഹത്തെ ശരിക്കും പോസ്റ്റിംഗ് നടത്തുന്നത്. 1995 മുൻഗണനാ പ്രാബല്യത്തോട് ചെയ്തതിന് AK ആന്റണി പോസ്റ്റിംഗ് ചെയ്തു എന്ന് പറഞ്ഞൊരു വാദമോ നടക്കുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അത്തരത്തിൽ മുൻഗണനാ ക്രമത്തിൽ ചെയ്ത ആളുടെ
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റിംഗിൽ തന്നെ, കൺഫേംഡ് ഐ എസ് കാരനായ ശ്രീ എം ശിവശങ്കറിന്റെ പോസ്റ്റിംഗിൽ തന്നെ ആ കേസ് അന്ന് തൊട്ടുണ്ട്. 17 റാങ്ക്കാരനെ 15 നിലയിൽ കൊണ്ടുവന്നു, അവിടെ നിന്ന് തിരുത്തി 5 നിലയിൽ കൊണ്ടുവന്നതിലേക്കുള്ള കേസ് ഹൈക്കോടതിയിൽ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹം സെക്കൻഡ് റാങ്ക് കിട്ടി എസ് എൽ സി എന്നുള്ളതും ഇതിന് ന്യായീകരണമല്ല. ഒന്ന്. രണ്ട്, ഈ പ്രഥമ പരിഗണന കൊടുത്ത് മുന്നിൽ വെച്ച ആളുടെ പോസ്റ്റിങ്ങിൽ എത്രയോ പോസ്റ്റിംഗ് ഇപ്പം തന്നെ ഐ ടി ഫെല്ലോ, സി എം ഐ ടി ഫെല്ലോ എന്നുള്ള പോസ്റ്റിംഗ് പോയി, സ്വപ്നയെ വെച്ച പോസ്റ്റിംഗ് പോയി, അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യവും പോകുന്നു. ഇനി ഇത് മാത്രമാണോ? ഇത് മാത്രമല്ല, ഇപ്പം നമുക്ക് നമ്മുടെ എല്ലാം മുന്നിലുള്ള മുഖ്യമന്ത്രിയുടെ ഒരു ഒരു ഡീറ്റെയിൽ റിപ്പോർട്ടിങ്ങിൽ അതിൽ തന്നെ വസ്തുതാപരമായ മറ്റൊരു പിശക് കൂടിയുണ്ട്. ഇതിൽ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലെല്ലാം ഉണ്ടായിരുന്ന താൽക്കാലിക തസ്തികകളെക്കാൾ എണ്ണത്തിൽ കുറവാണ് ഞങ്ങൾ നിയമിച്ചത് എന്നൊരു കണക്ക് പറയുന്നു. എണ്ണത്തിൽ കുറവ് നിയമിക്കുവാനുള്ള രാഷ്ട്രീയമായ താല്പര്യം, അല്ലെങ്കിൽ അതാണോ സി പി എമ്മിൻ്റെ നയമെന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവരുടെ ശമ്പളം എത്രയാണ്? ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഐ ടി ഡിപ്പാർട്ട്മെൻറ്റിലെ ശിവശങ്കരൻ അറിഞ്ഞുകൊണ്ട് വേറെ പല ഡിപ്പാർട്ട്മെൻറ്റിലും നേരത്തെ പോസ്റ്റ് ചെയ്ത ആളുകളുടെ ശമ്പളം ഇപ്പോൾ ഈ സ്വപ്നയ്ക്ക് കിട്ടിയതിലും കൂടുതലാണ്. അവർക്ക് അതിനിരിക്കാനുള്ള യോഗ്യതയില്ല. തിങ്കളാഴ്ച ചൊവ്വാഴ്ച അതിൻ്റെ ഡീറ്റെയിൽ വരും. ഞാൻ അതിൻ്റെ ബേസിക് വരത്തേക്കാണ്, അതുകൊണ്ട് ഞാൻ ആരോപണത്തിൽ ഇവിടെ ഇത്രയും നിൽക്കുന്നു. സജീഷിന് ധൈര്യമുണ്ടോ ഇത്തരത്തിലുള്ള തെറ്റായ അപ്പോയിൻമെൻറ്റുകൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലില്ല? അത് ശ്രീ പി ശിവശങ്കർ, അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അത്തരം നിയമനങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തി ഇത് പുറത്താക്കുമെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുണ്ട് താങ്കൾ ഈ പറഞ്ഞ കത്തിൽ തന്നെ. അല്ല, അവിടെയാണ് പ്രശ്നം. ഇത് മുഖ്യമന്ത്രിക്ക് അറിയാഞ്ഞിട്ടല്ല, മുഖ്യമന്ത്രിക്കോ പാർട്ടി സീനിയർ ഓഫീസേഴ്സിനോ അറിയാഞ്ഞിട്ടല്ല. കാരണം ഇത് നേരത്തെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, ഈ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം മുഖ്യമന്ത്രി നിരന്തരം പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ ഒരു പ്രശ്നവുമില്ല, എം ശിവശങ്കർ വളരെ സത്യസന്ധനായ ക്ലീൻ ഓഫീസറാണ്, ഇത് തന്നെ നമ്മൾ എത്ര നിരന്തരം കേട്ടാണ് സ്പ്രിംഗളിൻ്റെ ഓഫീസിൽ. അപ്പോൾ ഇത്രയേറെ ആരോപണ വിധേയനായ ഒരു വ്യക്തിയെ ഐ ടി ഡിപ്പാർട്ട്മെൻറ്റിൽ, ഇതിനെയിപ്പോൾ ജനങ്ങൾ വിളിക്കുന്നത് ഐ ടി ഡിപ്പാർട്ട്മെൻറ്റ് ഇൻഫർമേഷൻ ടെക്നോളജി എന്നല്ല, ഇൻ്റർനാഷണൽ തട്ടിപ്പ് ഡിപ്പാർട്ട്മെൻ്റ് എന്നാണ് വിളിക്കുന്നത്. മുഴുവൻ തട്ടിപ്പല്ലേ ഈ നടപടി നടന്നിരിക്കുന്നത്? ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ എസ് കെ സജീഷ്, ഇന്നിപ്പോ ഈ സരിത്തിൻ്റെതായി പുറത്തു വന്ന മൊഴി അതിന്റെ വിശദാംശങ്ങൾ വരേണ്ടതാണെങ്കിൽ കൂടി ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകളുടെ ഒരു വിശ്വാസ്യത വെച്ച് പരിശോധിച്ചാൽ ആ കാര്യത്തിൽ കുറെ കാര്യമുണ്ട്. അതായത് ശിവശങ്കർ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്നു, ഇത്തരം എല്ലാ സഹായവും നൽകിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ശിവശങ്കറിന്റെ വാഹനത്തിൽ തന്നെ സ്വർണം കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന് സരിത്ത് മൊഴി നൽകുന്ന സാഹചര്യമുണ്ട്. അതായത് സർക്കാരിന്റെ വീഴ്ച എന്ന് തന്നെയല്ലേ അതിനെ വിശേഷിപ്പിക്കേണ്ടത്? ഒരു ഉദ്യോഗസ്ഥന് സംഭവിച്ച എന്താണ് വഴിതെറ്റൽ എന്ന മട്ടിലാണോ അതിനെ കണക്കാക്കേണ്ടത്? അത് സർക്കാരിന് സംഭവിച്ച വീഴ്ച തന്നെയല്ലേ? അല്ല ശ്രീ ഹർഷൻ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒന്ന് ഗതാഗത വകുപ്പ് സെക്രട്ടറി മുന്നോട്ട് വെച്ച റിപ്പോർട്ട് എന്തുകൊണ്ട് സർക്കാർ അംഗീകരിച്ചില്ല? സർക്കാർ അംഗീകരിച്ചില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്, അതിന്റെ മുകളിൽ സർക്കാരുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. 2018 ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ട് 2020 അത്തരത്തിലുള്ള ഒരു കാര്യം അംഗീകരിക്കാൻ വേണ്ടി സർക്കാർ തയ്യാറായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ശ്രീ ശിവശങ്കർ 1995 ആന്റണിയുടെ കാലത്ത് ഇദ്ദേഹത്തെ ഐ പി എസ് കൊടുത്ത കാര്യമൊന്നും ഈ സർക്കാരിന്റെ തലയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. പിന്നെ താൽക്കാലിക നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി മറുപടി നൽകി. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം ആരാണ് പറയുന്നത്? പറയുന്നതൊന്ന് ബി ജെ പി ആണ്. ബി ജെ പി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യത്തെ അവസ്ഥ എന്താണ്. രാജ്യത്ത് ഇപ്പൊ റെയിൽവേയിൽ പൂർണ്ണമായ നിയമന നിരോധനമാണ്. കഴിഞ്ഞ January 31 ഇന്ത്യൻ റെയിൽവേക്കകത്തുള്ള 50% ജീവനക്കാരെ എന്ത് ചെയ്യാണ്, കമ്പൽസറിയായി പിരിച്ചുവിടുകയാണ്. 50% ആളുകൾക്ക് ഇനി ബി എസ് എൻ എൽ ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ ആളുകളെ പിരിച്ചു വിട്ടിട്ട് താൽക്കാലിക നിയമനമാക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഇതിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ പറയട്ടെ അവിടെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഈ ഗവൺമെന്റ് ഏറ്റവും ഒടുവിൽ 2020 എത്തി നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ മാസം വരെ, April 133,132 ആളുകളെ സർവകാല റെക്കോർഡോടുകൂടി പി എസ് സിക്ക് അകത്താണ് നിയമനം നടത്തിയത്. പിന്നെ താൽക്കാലിക പ്രൊജക്റ്റിലോ മറ്റോ വരുന്ന ആളുകൾ മാത്രമാണ് താൽക്കാലിക ജീവനക്കാരായി വരുന്നത്. എന്നാൽ യു ഡി എഫിന്റെ കാലത്തുള്ള അനുഭവം എന്തായിരുന്നു, 52,000 ആളുകളെയാണ് ഇങ്ങനെ താൽക്കാലികമായി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഐ ടി ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നുണ്ടല്ലോ ഒരു, അതാണല്ലോ കമ്പനി, ആ അതുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് ആണല്ലോ. ഐ ടി ഇൻഫ്രാസ്ട്രക്ചറിൽ തന്നെ മന്ത്രിയുടെ സഹോദരിയാണ് വെച്ചത് യു ഡി എഫിന്റെ കാലത്ത്, അങ്ങനെ അതിന്റെ മാർക്കറ്റിംഗ് ഡയറക്ടറായിട്ട് വെച്ചത് മന്ത്രിയുടെ സഹോദരിയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. പിന്നെ
പ്രൈസ് വാട്ടർ കൂപ്പറുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ കാണേണ്ടത് കേന്ദ്ര സർക്കാരാണ് ഈ കമ്പനിയെ എംബാനം ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്ന കാണേണ്ടത് എന്താണ്, ഇപ്പോഴും ഗുജറാത്തിൽ പോലീസ് കൺട്രോൾ സെന്റർ അതിൻ്റെ കൺസൾട്ടൻസിയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഇപ്പോൾ ഈ നിലവിൽ തന്നെ ഒരു മാസം മുമ്പ് 6 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ആർമി ബേസ് വർക്ക്ഷോപ്പ് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് PWDC അതിന്റെ അത് വാസ്തവമാണ്. ഈ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ എംപാനൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഏജൻസി തന്നെയാണ് PWDC. മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ PWDCയുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ CPIM ഒരു കാര്യം കൂടി അതിന്റെ കൂടെ ചേർത്ത് പറയട്ടെ. അതായത് ഇതെല്ലാം പറയുന്ന സമയത്ത് നമ്മൾ കാണേണ്ടത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ തിരിയാനാണല്ലോ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ തിരിയാൻ ശ്രമിക്കുന്നു. ഈ കഴിഞ്ഞ July 13 ഒരു അഫിഡവിറ്റ് മണിപ്പൂർ ഹൈക്കോടതിയിൽ അവിടുത്തെ മണിപ്പൂർ സ്റ്റേറ്റ് നാർക്കോട്ടിക് സെല്ലിൻ്റെ SP തനോജം ബൃന്ദ എന്ന് പറയുന്ന SP കൊടുത്തിട്ടുണ്ട്, സ്ത്രീയായ SP കൊടുത്തിട്ടുണ്ട്. എന്താണ് അവിടെ കഴിഞ്ഞ ജൂൺ 18 ₹28 ലക്ഷം മയക്കുമരുന്ന് കടത്ത് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി തന്നിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു മണിപ്പൂർ BJP മുഖ്യമന്ത്രിയായ ബിരൻ സിംഗ്. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ നാട്ടിലുണ്ടാകും, അത് കണ്ടിട്ട് ഇവിടെ നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോ ആ രീതിയാണ് നിങ്ങളുടെ രീതി എന്ന് മനസ്സിലാക്കണം. ഒരു മുഖ്യമന്ത്രി നേരിട്ട് ഇവിടെ എന്താണ് 28 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഇവിടെ എനിക്ക് തോന്നുന്നു 14 കോടി രൂപയുടെ സ്വർണമാണ് പിടിക്കുന്നത്, അവരെ രക്ഷിക്കാനാണ് BJP CPIM വാദങ്ങളിൽ ഒരു ഘട്ടത്തിലും എല്ലായ്പ്പോഴും CPIM ഈ ഇത് തന്നെ പറഞ്ഞുകൊണ്ടാണ്, ഈ വാദങ്ങളെ തന്നെ ഖണ്ഡിച്ചുകൊണ്ടാണ് BJP കോൺഗ്രസിനെയോ ഒക്കെ നേരിടുന്നത്. കാരണം അവിടെ നടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ കാലത്ത് നടന്നുകൊണ്ട് ഈ കാലത്തും നടക്കുന്നു എന്ന മട്ടിൽ അതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ പല ഘട്ടങ്ങളിലും CPIM നേരിടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് തന്നെ മുൻനിർത്തി ന്യായീകരിക്കുന്നത് വിചിത്രമായി തോന്നുന്നു. അതുകൊണ്ട് ഞാൻ സജീഷിലേക്ക് തിരിച്ചു വരാം അതിൻ്റെ മറുപടിക്ക്. അതിന് മുൻപ് എനിക്ക് ശ്രീ ജ്യോതികുമാർ ചാമക്കാലയിലേക്ക് പോകേണ്ടതുണ്ട്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇപ്പോൾ ഈ മൊബിലിറ്റി പദ്ധതിയിൽ നിന്ന് PWCയെ ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ വിവിധ സംസ്ഥാന സർക്കാരുകളും ഒക്കെ അംഗീകരിച്ച ഒരു ഏജൻസിയെ താൽക്കാലികമായി ഒഴിവാക്കുന്നത് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? അതായത് ആ പ്രശ്നം ഒതുങ്ങിയിരിക്കുന്നു എന്ന മട്ടിൽ ഇവരെ ഒഴിവാക്കുന്നത് കൊണ്ട് കാര്യം അവസാനിക്കുമോ? ഹർഷൻ, ഈ പിന്നെ നമ്മൾ അതിലേക്ക് വരാം. അതിനു മുമ്പ് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയി. IAS അദ്ദേഹത്തിന് കൺഫർ ചെയ്ത് കിട്ടിയത് ഏത് വർഷമാണെന്നതിനെ സംബന്ധിച്ച് വളരെ തർക്കം നടക്കുന്നു. അദ്ദേഹം പറയുന്നത് AK ആന്റണിയുടെ കാലത്താണ്, ശുദ്ധ അസംബന്ധമാണ്. സജീഷ് അതറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, താങ്കൾ വസ്തുതകളെ അറിയാതെ സംസാരിക്കരുത്. അത് നടന്നിട്ടുള്ളത് 2000 അതായത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്താണ് കൊടുത്തിട്ടുള്ളത്. അത്തരത്തിൽ IASകാർക്ക് അത് കൺഫർ ചെയ്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായി 5 വർഷം മുമ്പുള്ള ടേംസ് വെച്ച്, അതായത് എന്ന് അവർ കൺഫർ ചെയ്യുന്നു, ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ എന്നവർ കൺഫർ ചെയ്ത് കിട്ടപ്പെടുന്നു, അന്ന് മുതൽ അവർക്ക് കളക്ടറായിട്ട് ഡയറക്റ്റായിട്ട് അവർക്ക് കളക്ടറായി പോസ്റ്റ് ചെയ്യാൻ കഴിയും. തീർച്ചയായും. കാരണം താങ്കൾ തന്നെ സൂചിപ്പിച്ചു വളരെ മികച്ച പ്രവർത്തനം നടത്തിയ ഒരു IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്ന് താങ്കൾക്ക് തർക്കം വേണ്ട തർക്കം വേണ്ട, ഞാനത് തർക്കിക്കുന്നില്ല. പക്ഷെ വസ്തുതകൾ കാണാതെ പോകരുത്, വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത് പൊതുസമൂഹത്തെ. ഈ ആരുടെ കാലത്താണ് കൺഫർ ചെയ്തതെന്ന് പോലും പഠിക്കാതെ വന്നിരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോരാ, അത് അന്വേഷിക്കണം, പഠിക്കണം, ആരുടെ അത് പിന്നെ ഇട്രോസ്പെക്റ്റീവ് എഫക്റ്റിലേക്ക് എങ്ങനെ വരുന്നതിനെ സംബന്ധിച്ച് അതിന് സാങ്കേതികത്വം അറിയാതെ വന്നിട്ട് സംസാരിക്കരുത് വസ്തുതകൾ മനസ്സിലാക്കാതെ. അതേ ഞാൻ പറയുന്നുള്ളൂ, അത് അതിനെക്കുറിച്ച് അത് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ചോ കഴിവില്ലായ്മയെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. വിവരക്കേടുകൾ സംസാരിക്കാൻ വരുതെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, രണ്ട് അദ്ദേഹം നിയമനങ്ങളെക്കുറിച്ച് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം IT സെക്രട്ടറിയുടെ കഴിഞ്ഞ ശ്രീമതി ടീച്ചറുടെ മന്ത്രിയായിരുന്നു, മരുമകളെ കുക്കായി വെച്ച ആളാണ്. എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്. മരുമകളെ കുക്കായി വെച്ചിട്ട് അവസാനം മരുമകളെ APSU ആക്കിയ ആളാണ് ഇവിടുത്തെ ഒരു മന്ത്രി. CPIM മന്ത്രി ആലോചിച്ച് നോക്കണം. പിന്നെ ഇപ്പോഴും കൊടിയേരിയുടെ സഹോദരൻ, ഭാര്യയുടെ സഹോദരൻ, പിന്നെ ഭാര്യ സഹോദരൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലേ? അതുപോലെ EK നായരുടെ കൊച്ചുമോൻ വർക്ക് ചെയ്യുന്നില്ലേ? ഇപ്പോഴും ആനത്തലവടത്തിന്റെ മകൻ വർക്ക് ചെയ്യുന്നില്ലേ? കോലിയക്കോടിന്റെ മകൻ വർക്ക് ചെയ്യുന്നില്ലേ? MM ലോറൻസിന്റെ ബന്ധു വർക്ക് ചെയ്യുന്നില്ലേ? വരദരാജന്റെ ഒരു പ്രശ്നം ശ്രീ ജ്യോതികുമാർ, ഒരൊറ്റ പ്രശ്നം ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഈ ഇതിൽ ഇത് നമ്മളിങ്ങനെ എല്ലാവരെയും ഒരൊറ്റ പട്ടികയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഉള്ള ഒരു പ്രശ്നം, ഇതിൽ യോഗ്യതയുള്ളവർ ഒത്തിരി പേര് കാണും. അപ്പോ ആ പേരുകൾ വലിച്ചിഴക്കേണ്ടതുണ്ടോ എന്നതാണ്.
അതെ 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 പറ ഇതിലേക്കൊന്നും ഞാൻ പോകണം എന്ന് ആഗ്രഹിച്ചല്ല ഹർഷൻ, ഇതിലേക്കൊന്നും പോകണം എന്ന് ആഗ്രഹിച്ചല്ല. ഇതിനകത്ത് യോഗ്യത ഉള്ളവരുണ്ടാകാം ഇല്ലാത്തവരുണ്ടാകാം, ഇന്നയാളുടെ മകനായതുകൊണ്ട് ജോലി കിട്ടിക്കൂടായിരുന്നില്ല, ഇന്നയാളുടെ മകളായിട്ടൊരു ജോലി കിട്ടിയിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യമുണ്ടല്ലോ, അത് വസ്തുതയാണല്ലോ, അത് പേഴ്സണൽ സ്റ്റാഫാണല്ലോ. ഇവിടെ ശിവശങ്കറിനെ വെച്ചതുപോലെ തന്നെയാണ് അന്ന് ശ്രീമതി ടീച്ചർ മരുമകളെ കുക്കായിട്ട് വെച്ചത്. അതെങ്കിലും പറയാമല്ലോ, അതെങ്കിലും പറയാമല്ലോ, അതിനെ തർക്കമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഒരു മന്ത്രി സ്ഥാനത്ത് നിന്ന് ഇപ്രാവശ്യം രാജി വെക്കേണ്ടി വന്നത് ഈ വിഷയം കൊണ്ടാണ്. മറ്റൊരു മന്ത്രി പൊതുസമൂഹത്തിന് മുന്നിൽ കരഞ്ഞ് കാലു പിടിച്ച് ഞങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് ഈ വിഷയത്തിന്റെ പുറത്താണ്. അപ്പോൾ അങ്ങനെ പറയാൻ പോയാൽ ഒരുപാടുണ്ട് സജീഷ്, എന്നെക്കൊണ്ട് പറയിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒന്ന്, ഇനി താങ്കൾ ചോദിച്ച പ്രൈസ് വാട്ടർ കൂപ്പറുമായി ബന്ധപ്പെട്ട വിഷയം, ഈ പ്രൈസ് വാട്ടർ കൂപ്പറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ സംസ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് ഈ പിന്നെ എന്താ പറയുന്നത്, 4 കേസുകളിൽ വളരെ കൃത്യമായി പ്രൈസ് വാട്ടർ കൂപ്പറിന് കൺസൾട്ടൻസി കൊടുത്തിട്ടുണ്ട്. 1 കെ ഫോണുമായി ബന്ധപ്പെട്ട്, അത് ടെൻഡർ വിളിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 2 പിന്നെ കൊച്ചിൻ ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ, അതിന് ടെൻഡർ വിളിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പിന്നെ എന്താ ഇ മൊബിലിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2 കൺസൾട്ടൻസി കൊടുത്തിട്ടുണ്ട്. ഈ 2 കൺസൾട്ടൻസിക്കും ടെൻഡർ വിളിച്ചിട്ടില്ല എന്ന്, എങ്ങനെയാണ് ടെൻഡർ വിളിക്കാതെ കൊടുത്തത്? ഇപ്പോൾ അതുകൊണ്ട് ക്യാൻസൽ ചെയ്യുന്നു പറയുന്നു. ഞങ്ങൾ ആക്ഷേപം പറഞ്ഞപ്പോൾ ഇതിട്ട് ക്യാൻസൽ ചെയ്യാൻ തയ്യാറായില്ലല്ലോ. ഇപ്പോൾ പറയുന്ന ഒരു ന്യായീകരണം അത് അതിനേക്കാൾ പമ്പര വിഡിത്തരമാണ്. അവരോട് 17-2 പിന്നെ ആവശ്യപ്പെട്ടു, നിങ്ങൾ ഒരു മാസത്തിനകം പിന്നെ എന്താ പറയുന്നത് DPR തരണം, അതുകൊണ്ടാണ് ഞങ്ങൾ തരാത്തതുകൊണ്ടാണ് ക്യാൻസൽ ചെയ്യാമെന്ന് എന്നൊക്കെയാണ് പറയുന്നത്. തെറ്റാണ്. 7/11/2019 അവരോട് ആവശ്യപ്പെട്ടു നിങ്ങൾ ഒരു മാസത്തിനകം തരണമെന്ന്, അത് തരാതിരുന്നിട്ട് പോലും 17/2 വീണ്ടും വിളിച്ചിട്ട് അവർക്ക് ഒരു മാസത്തിനകം തരണമെന്ന് പറഞ്ഞവരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ 2 പ്രാവശ്യം ക്യാൻസൽ ചെയ്യേണ്ടവരെ ആദ്യമേ ക്യാൻസൽ ചെയ്യാൻ മറന്നല്ലോ. അത് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. വേണോ ഈ ആരോപണങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവ് പല ഘട്ടങ്ങളിലായി ഉന്നയിച്ചതാണ്. ആഗ്രഹത്തിൽ അതിനോട് പക്ഷേ നിഷേധാത്മക സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചോളൂ, ഞാൻ സജീഷിലേക്ക് പോകണം. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് PWC, ഈ PWCയോട് മുഖ്യ PWC വെക്കുമ്പോൾ നേരെ വെക്കുന്നേ നോക്കൂ, SNC ലാവലിൻ്റെ കാലം മുതൽ PWCയും പിന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ബന്ധം നമുക്ക് വ്യക്തമാണ്. അപ്പോൾ ഈ PWCയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ബന്ധം എന്താണ്? എക്സാലോജിക്കും PWCയുമായിട്ട് എന്താ ബന്ധമെന്ന് നോക്കണം, അവിടെയാണ് പ്രശ്നം. അപ്പോൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ടെൻഡർ വിളിക്കാതെ PWCക്ക് ഇത്തരം കാര്യങ്ങൾ പിന്നെ കൺസൾട്ടൻസി കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു? ഇതിന്റെ പിന്നിൽ ശിവശങ്കർ അല്ല, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞതിന് ശേഷം ശിവശങ്കറിലേക്ക് വരാം. സജീഷ്, ശ്രീ ഹർഷൻ കുറേയേറെ കാര്യങ്ങൾ ശ്രീ ജ്യോതികുമാർ പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് അതിനനുസരിച്ച് സമയം തരണം. 1, ഞാൻ PWCയുടെ കാര്യം നേരത്തെ തന്നെ പറഞ്ഞു. UDFന്റെ കാലത്ത് ജിമ്മ് നടത്തിയത് PWCയാണ്. ഇപ്പോഴും ഈ രാജ്യത്തിന്റെ സംസ്ഥാനങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരിക്കുന്നത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ PWC കരാറുകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര സർക്കാരിന്റെ ഡിഫൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എംപാനൽ ചെയ്ത കമ്പനിയാണിത്. അത് അവിടെ നിൽക്കട്ടെ. ഇവിടെ കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി ചട്ടങ്ങൾക്കനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ആരോപണങ്ങൾ ഉന്നയിച്ച് പിറ്റേ ദിവസം എനിക്കത് അറിയില്ലായിരുന്നു, തെറ്റിപ്പോയതാണ് എന്ന് പ്രതിപക്ഷ നേതാവിന് തന്നെ പറയേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. പിന്നെ ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, കേരളത്തിലെ PSC വഴിയുള്ള നിയമനം നടത്താതെ 52,000+ പേരെ പിൻവാതിലിലൂടെ നിയമിച്ചവരാണ് UDFകാർ. അതായിരുന്നു UDFന്റെ ഭരണം. എന്നാൽ അതല്ല, 133,132 പേരെ PSC വഴി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തി. ഇനി ഒരു വർഷം കൂടി ബാക്കി നിൽക്കുന്നു, ബാക്കി നിയമനം കൂടി നടക്കും. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയ സർക്കാരായി ഈ സർക്കാർ നിൽക്കുന്നു. പിന്നെ പിൻവാതിൽ നിയമന മന്ത്രിമാരുടെയും മറ്റു കാര്യമൊക്കെ പറഞ്ഞു. ഒരു കാര്യം, നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ചു, ആക്ഷേപം ഉന്നയിച്ചപ്പോൾ കർശനമായ നിലപാട് സ്വീകരിച്ചു. ആ മന്ത്രിമാരെല്ലാം കോടതിയിൽ കുറ്റവിമുക്തരായതിന് ശേഷം തിരിച്ചു വരുന്ന സാഹചര്യവുമാണ് കേരളത്തിലുണ്ടായത്. അല്ലാതെ നിങ്ങളുടെ കാലം പോലെയല്ല, സ്വന്തം അനുജനെ പിടിച്ചിട്ട് ദേവസ്വത്തിന്റെ സെക്രട്ടറി ആക്കുക, ആ അനുജൻ അവിടുന്ന് ശിവകുമാറിന്റെ അനുജൻ അവിടുന്ന് പാത്രം കട്ടിയോ അഴിമതി നടത്തുക. അതുപോലെ തന്നെ മന്ത്രിയുടെ ഭാര്യയെ മന്ത്രിയുടെ വസതിയിൽ നിയമിച്ചുവെന്ന് മാത്രമല്ല, മന്ത്രിയുടെ ഭാര്യയെ എന്താണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറാക്കി, എന്നിട്ട് അതിന്റെ മന്ത്രിയുടെ വസതിയിലാണ് താമസം, അതിന് വാടക ഉൾപ്പെടെ മന്ത്രിയുടെ വസതിയിൽ താമസിച്ചിട്ട് മറ്റു ജോലിയിൽ നിന്ന് വാടക ഉൾപ്പെടെ വാങ്ങുന്ന സാഹചര്യം, അതൊന്നും കൂടുതൽ പറയേണ്ട ശ്രീ ജ്യോതികുമാർ. അങ്ങനെ താങ്കൾ പറയുന്നിടത്ത് നിൽക്കുന്ന കാര്യമല്ല, വിളിച്ചു പറഞ്ഞാൽ നിൽക്കുന്ന കാര്യമല്ല. മറുപടി ആയി എന്ന് വരുന്നു. ഞാൻ സജീഷിലേക്ക് തിരിച്ചു വരാം. ഇനി മറ്റു വിഷയങ്ങളിൽ ഞാൻ സജീഷിലേക്ക് തിരിച്ചു വരാം. ഞാൻ ശ്രീ പി ശിവശങ്കറിലേക്ക് പോകുന്നു. ശ്രീ ശിവശങ്കർ, ഇതിലിപ്പോ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു പ്രതികരണം കൗതുകകരമാണ്. അത് സന്ദീപ് നായരുടെ പ്രതികരണമാണ്. സന്ദീപ് നായർക്ക് NIA വിശ്വാസമാണ്, NIA കോടതിയിലുമാണ് വിശ്വാസമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന്, ഈ അറ്റാഷയുടെ മടങ്ങിപ്പോക്കുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, അത് BJP
നേരെയാണ് വരുന്നത്. കാരണം ഈ കേന്ദ്ര സർക്കാർ ഇടപെട്ട് അത് തടയാനോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ട ഇടപെടലോ നടത്തിയില്ല എന്ന്. ആദ്യഘട്ടത്തിൽ ആ വാദം അത്രത്തോളം ഗൗരവമുള്ളതാണോ ഗുരുതരമാണോ എന്ന സംശയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഗുരുതരമാണ് എന്ന് വ്യക്തമാവുന്ന തെളിവ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അറ്റാഷെ തന്നെയാണ് ഫൈസൽ ഫരീദിനെ ഇതിങ്ങോട്ട് അയക്കാൻ ചുമതലപ്പെടുത്തിയത് എന്ന കത്ത് പുറത്തു വന്നിട്ടുണ്ട്. അത് കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ തുല്യമായ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുമുണ്ട് എന്നത് വാസ്തവമല്ലേ? കേന്ദ്ര സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് വീഴ്ച, ഇവിടെ അറ്റാഷയെ ചോദ്യം ചെയ്യലിന് വിധേയനാക്കാതിരുന്നത്, ഇതടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരും മറുപടി പറയേണ്ടതില്ലേ? അല്ല, ഈ അറ്റാഷെ വിദേശത്തേക്ക് പോയ കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തമായ ഒരു ഒരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ആയാൽ പോലും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ദുബായ് UAE സർക്കാരും അദ്ദേഹത്തിന് അവിടെ അന്വേഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണം അദ്ദേഹത്തിന് അവിടെ ചോദ്യം ചെയ്യാൻ വരും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം വിദേശത്തേക്ക് പോയി എന്നുള്ളത് കൊണ്ട് അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു എന്നില്ല. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുവാൻ വീണ്ടും NIA അങ്ങോട്ട് പോവുകയോ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയോ ചെയ്യുന്നതടക്കമുള്ള എല്ലാ സർവ്വ സ്വാതന്ത്ര്യങ്ങളും UAE നമുക്ക് ഭാഗ്യവശാൽ തന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കാരണം അറ്റാഷെ കുറ്റവാളിയാണെങ്കിൽ കുറ്റക്കാരാണെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യും, നിയമത്തിൻ്റെ മുന്നിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, അതിൽ ഒരു സംശയമില്ല. പക്ഷേ എല്ലാ കാര്യവും അറ്റാഷയുടെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൽ വെച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നും ആരും വിചാരിക്കേണ്ട. യഥാർത്ഥത്തിൽ ഈ അറ്റാഷ ഈ സ്വർണമൊന്നും മുഴുങ്ങി വിഴുങ്ങിക്കാണില്ലല്ലോ. ഇത് വിറ്റിട്ടുണ്ടാവും, ഈ പണം എവിടെയും പോയി കാണും. അതുകൊണ്ട് ഈ പണം എവിടെ പോയി, ഈ സ്വർണം എവിടെ പോയി, അദ്ദേഹം മുഴുവൻ സ്വർണം കൊണ്ടല്ലോ തിരിച്ചും പോയതും. അതുകൊണ്ട് ഈ സ്വർണത്തിൻ്റെ അവസാനത്തെ കണ്ണി വരെ, അതുതന്നെയാണ് മുഖ്യമന്ത്രി അന്വേഷണത്തിൽ ആവശ്യപ്പെട്ടത്, അവസാനത്തെ ഉപഭോക്താവ് വരെ അത് എങ്ങനെ പോയി എന്നും അതെങ്ങനെ തീവ്രവാദ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നും അന്വേഷിക്കുക എന്നുള്ളതാണ്. അറ്റാഷെ പോയാലും ആ അന്വേഷണം നടക്കും, അറ്റാഷയെക്കുറിച്ചുള്ള അന്വേഷണം രണ്ടാമത്തെ ഘട്ടത്തിൽ നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്. രണ്ട്, ഈ സജീഷ് നിരന്തരം കോൺഗ്രസിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ എനിക്ക് മനസ്സിലാകാത്തത് എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞല്ലേ സജീഷെ നിങ്ങൾ ഭരണത്തിൽ വന്നത്. ഇപ്പം എന്താ NIA വന്നപ്പോൾ NIA വരും എല്ലാം ശരിയാവുന്ന ആയോ മുദ്രാവാക്യം? പണ്ട് LDF വരും എല്ലാം ശരിയാക്കുന്നതായിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നേ, ഇപ്പം NIA വരും എല്ലാം ശരിയാക്കുന്നതായി മാറിപ്പോയോ? നിങ്ങൾക്ക് എന്ത് പറ്റി ഈ ഭരണത്തിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ തൊട്ടതെല്ലാം പ്രശ്നമാണല്ലോ. ഈ ഭരണത്തിൽ നിങ്ങൾ വെച്ച ആദ്യത്തെ ഒരു IAS ഇതാ പുറത്തേക്ക് പോകുന്നു, മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തുള്ളത്. NIA വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ കാര്യം കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. അല്ല, ഞാൻ പറയട്ടെ, മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ കാര്യം എനിക്ക് നിർഭാഗ്യവശാൽ ഇപ്പോഴാണ് അറിഞ്ഞത്. മണിപ്പൂർ മുഖ്യമന്ത്രിക്ക് താങ്കൾക്ക് എതിരെ അഭിപ്രായമുണ്ടെങ്കിൽ അവിടെ CPM ഉണ്ടെങ്കിൽ CPM അവിടെ ധൈര്യമായിട്ട് എതിർക്കാം, കോൺഗ്രസ് ഉണ്ടെങ്കിൽ കോൺഗ്രസ് എതിർക്കട്ടെ, അദ്ദേഹം അതിന് മറുപടി പറയേണ്ടതാണ്. അവിടെ കോൺഗ്രസ് ഉണ്ടെങ്കിൽ എതിർക്കട്ടെ, ഏതായാലും താങ്കളുടെ പാർട്ടി അവിടെ ഉണ്ടാവില്ല എനിക്കറിയില്ല. മുഖ്യമന്ത്രി മയക്കുമരുന്ന് പതിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സജീഷ് ഇവിടത്തെ കാര്യം പറയുമ്പോ പണ്ട് നിങ്ങൾ റഷ്യയെ പോവും ചൈനയെ പോവും, ഇപ്പൊ എങ്ങും പോവാറില്ലാരന്റെ പ്രതിയായിട്ട് കൂട്ടുപ്രതിയായിട്ട് നിക്ക സജീഷേ, അതിനുത്തരം പറ നിങ്ങൾ മണിക്കൂർ കൊമ്പനായാലും വമ്പനായാലും ശരി നിങ്ങൾക്ക് അന്വേഷിക്കാം. അഫിഡവിറ്റ് എവിടെയുണ്ട് എന്നത് ശരിയാണ്, അതൊക്കെ ആ ആരോപണം അവിടെ നിലനിൽക്കുന്നു, ശരി, അത് ഉന്നയിക്കപ്പെട്ടു. പക്ഷെ നമുക്ക് നമ്മുടെ പ്രശ്നത്തിലേക്ക് വരാം. നമുക്ക് മണിപ്പൂരിന്റെ ഹർഷൻ സമ്മതിക്കുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം മണിപ്പൂർ എന്തുകൊണ്ട് ഇത്ര കള്ളക്കടത്തിന്റെ പ്രതിയാവണം നമുക്ക് തീർച്ചയായും അത് ഉന്നയിക്കപ്പെട്ടു. ആ വിഷയം ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞു നമുക്ക് അടുത്തതിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ടാണ് ഗുജറാത്ത് പോർട്ട് വഴി കൊണ്ടുവന്നിട്ട് അതിനെക്കുറിച്ച് ദേശീയ അന്വേഷണം വേണമെന്ന് നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ. ആ ചോദ്യം നിലനിൽക്കുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെടും, നിങ്ങൾക്ക് അവിടെ ഉണ്ടല്ലോ. ഞാൻ അല്ല ഹർഷൻ, ഒരു മിനിറ്റ് കൂടി, PWC കുറിച്ചുള്ള ആരോപണത്തിന്റെ ഉത്തരം പറ. അല്ല, സജീഷിന്റെ സ്ഥിരം അടവാണത്. ഞാൻ PWC കുറിച്ചുള്ള ആരോപണത്തിന് പറയാം. എന്തുകൊണ്ട് PWC കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഏജൻസിയാണ് PWC? അത് എനിക്കും സജീഷിനും ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. PWC ലോകത്ത് പല സംസ്ഥാനങ്ങളിലും പല പ്രൊജക്റ്റും ചെയ്യുന്നുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെയും പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെയെല്ലാം അഴിമതിയുണ്ടോ? ഇത്തരത്തിലുള്ള 10-ാം ക്ലാസ്സുകാരെ നിയമിച്ചിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ നിയമിച്ചിട്ടുണ്ടോ? അവരെല്ലാം അഴിമതിക്കും കള്ളക്കടത്തിനും ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനത്തിൽ കൂട്ടുനിൽക്കുന്നുണ്ടോ?
സർക്കാരിന്റെ വാദം, സർക്കാരിന്റെ വാദം എന്നത് ഇത് പി ഡബ്ല്യു സി ചെയ്ത തട്ടിപ്പ് എന്ന മട്ടിലുമല്ല, ഇത് ശിവശങ്കറിന്റെ തട്ടിപ്പാണ്, ശിവശങ്കറാണ് ഈ നിയമനത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് താങ്കൾക്ക് തന്നെ അറിയാം, താങ്കൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വിടുമെന്നൊക്കെ പറഞ്ഞ ആ വാർത്ത മറ്റ് പല തരത്തിലും മാധ്യമങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. ചില മാധ്യമങ്ങളിലൂടെ അത് ആ ആരോപണം വന്നതുമാണ്, വേറെയും നിയമനങ്ങൾ ശിവശങ്കർ ഈ മട്ടിൽ നടത്തിയിട്ടുണ്ട് എന്നത്. അതൊരു യാഥാർത്ഥ്യമാണ് സംസ്ഥാനത്ത്. അപ്പോൾ അതടക്കം ശിവശങ്കർ ഈ മട്ടിൽ തുടർച്ചയായി ഇടപെടുകയും ഇത്തരം നിയതമായ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാവുമ്പോൾ ഇവർക്ക് എളുപ്പത്തിൽ ഈ ഉദ്യോഗസ്ഥനിലേക്ക് ഈ ആരോപണങ്ങളെ എത്തിക്കാനും കഴിയുമല്ലോ. ശ്രീ ശിവശങ്കർ, അല്ല ഒരു ഞാൻ ആ കാര്യത്തിലേക്കാണ് പറഞ്ഞത്, ഇതൊന്നും മുഖ്യമന്ത്രി അറിയാണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞ അപ്പോയിൻമെൻ്റ്, അതും വേണ്ടത്ര കാര്യക്ഷമമല്ലാത്ത, വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത, യാതൊരു പരിജ്ഞാനവും ഇല്ലാത്ത ആളാണെന്ന് എനിക്ക് മർശനം നന്നായിട്ട് അറിയാം. ഒന്ന്, രണ്ട്, ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനല്ല, ഒരുപാട് പേരിരിപ്പുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അല്ലാതെ ഇത്രയേറെ ആളുകളെ നിയമിക്കുന്നുണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിക്ക് കഴിവില്ലെന്ന് തന്നെയാണ്. നേരത്തെ സജീഷ് പറഞ്ഞതുപോലെ ഇവിടെ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരുന്നു 3 മാസം, അന്ന് കാരണം ഈ പറഞ്ഞ ഈ സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് ഏതായാലും കേരളത്തിലേക്കല്ല ഏറ്റവും അധികം സ്വർണം കടത്തപ്പെടുന്നത്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അത് ആ മട്ടിൽ കടത്തുന്നു. മുംബൈ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഉണ്ട്, നേരത്തെ തന്നെ റവന്യൂ ഇന്റലിജൻസ് RDയുടെ അഫിഡവിറ്റ് ഉണ്ട്. അതിൽ കൃത്യമായി പറയുന്നത് ഈ മുംബൈ ഗുജറാത്ത് പോർട്ടുകൾ വഴിയാണ് ഏറ്റവും അധികം സ്വർണം വരുന്നത് എന്നുമാണ്. 2017-19 ഇടയ്ക്ക് ഏതാണ്ട് 4500 കിലോ സ്വർണം അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് അഫിഡവിറ്റിലുണ്ട്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം അവിടെയൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സജീഷ് ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരു പ്രസക്തമായ ഒരു പോയിന്റ് ഇതാണ്, ഇവിടെ മാത്രം അത് എന്തുകൊണ്ട് ഭീകരാക്രമണത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്ക് പോകുന്ന സ്വർണ്ണക്കടത്തായി മാറുന്നു എന്നത്. അല്ല, സജീഷിന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നേരത്തെ അവിടെ മഹാരാഷ്ട്രയിലോ, മഹാരാഷ്ട്രയിലെ സജീഷിന്റെ പാർട്ടിയുടെ പിന്തുണയ്ക്കുന്ന പാർട്ടിയാണല്ലോ ഇപ്പോൾ ഭരണം നടത്തുന്നത്, അവിടെ അന്വേഷിക്കാവുന്നതാണ്. ശ്രീ ജ്യോതികുമാർ സജീഷ് റേഡിയോ പോലെ ആകല്ലേ, ഞാൻ ഉത്തരം പറയുമ്പോൾ ഒന്ന് ദയവായി കേട്ടു. സജീഷ്, ഗുജറാത്തിൽ ഈ പറയുന്ന പ്രശ്നമുണ്ടെങ്കിൽ ഇത് മുഖ്യമന്ത്രിയുടെ പറയുമ്പോ നിങ്ങൾ അത് മഹാരാഷ്ട്രയാണെന്ന് പറഞ്ഞാൽ തിരുത്തണമല്ലോ, പിന്നെ തിരുത്തണ്ടെന്ന് കരുതി, അപ്പൊ തന്നെ തിരുത്തി കളയാമെന്ന് കരുതി. സജീഷ്, സജീഷിന്റെ കേൾവി കുറവുണ്ടെങ്കിൽ അത് ചികിത്സിക്കണം. ഹർഷൻ പറഞ്ഞത് മഹാരാഷ്ട്രയിലും ഉണ്ടെന്ന് പറഞ്ഞതിന്റെ ഉത്തരവാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല. ഗുജറാത്ത് വിട്ടുപോയ മഹാരാഷ്ട്രയിലും ഈ കടത്ത് നടന്നത് ഗുജറാത്ത് പോർട്ട് മുഖേനയാണ്. എന്റെ ഹർഷൻ, ഈ മനുഷ്യൻ എന്തെങ്കിലും ഗുജറാത്തിൽ, ഞാൻ പറയുന്നു സജീഷേ, ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് ഉണ്ടെങ്കിൽ അന്വേഷിക്കണം. അത് താങ്കളുടെ നിർഭാഗ്യവശാൽ കുറച്ചെങ്കിലുമുള്ള എം പിമാർക്ക് ലോക്സഭയിലോ മഹാരാഷ്ട്രയിലോ താങ്കൾ കൂടി പിന്തുണയ്ക്കുന്ന പാർട്ടിക്ക് അവകാശപ്പെടാം, എനിക്ക് ഒരു തർക്കവുമില്ല, അവരെല്ലാവരും പിടിക്കപ്പെടണം. പക്ഷെ ഒരു കാര്യം കൂടെ അങ്ങനെയാണെങ്കിൽ ഹർഷൻ മനസ്സിലാക്കണം, അല്ല ഹർഷൻ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഈ ഡ്രഗ്സ് കള്ളക്കടത്ത് നടത്തുന്നത് കേരളത്തിലാണ്. കേരള അതെ, കൊച്ചിൻ ബിക്കെയിം ദ ഡ്രഗ് ക്യാപിറ്റൽ, ഇതായിരുന്നു 2 ഇംഗ്ലീഷ് പത്രങ്ങളുടെ തലവാചകം. അതിനെന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല? ശരി, സ്വർണ്ണ കള്ളക്കടത്ത് ഇവിടെ ഉപയോഗപ്പെടുന്നതോ ഈ ഇടുക്കിയിൽ നിന്ന് വരുന്നതോ ആയ ഡ്രഗ്സിനെ കുറിച്ച് അന്വേഷിക്കുവാൻ സംസ്ഥാനത്ത് യോഗ്യതയുള്ള പോലീസ് വരവിനെ കുറിച്ച് മാധ്യമങ്ങൾ തന്നെ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് ഇടുക്കിയിൽ നിന്ന് വരാനായിട്ട് ഇടുക്കിയിൽ തൽക്കാലം ഉത്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നതാണ്. ഇടുക്കിയിലേക്ക് പുറത്തുനിന്ന് വരുന്നു, ഇടുക്കിയിൽ നിന്ന് അത് വിതരണം ചെയ്യുന്നു, അതങ്ങനെ തന്നെ പഠിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുമാണ്. ഞാൻ വരാം, അതല്ലല്ലോ നമ്മുടെ വിഷയം. ശ്രീ ജ്യോതി, ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായമാണ്. അല്ല, ഇടുക്കിയിലൊന്നും ഇപ്പൊ ഇല്ല, അതൊക്കെ വേറെ പുറത്തുനിന്ന് പല സ്ഥലത്തുനിന്ന് ഉത്പാദിപ്പിച്ച് ഇടുക്കിയുടേതാണെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുകയാണ്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഈ വിഷയത്തിലേക്ക് തന്നെ, ഈ അറ്റാഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വന്നാൽ ആ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? കാരണം അറ്റാഷയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഒരു പ്രതീതി മൊത്തത്തിൽ നിലനിർത്തുകയാണ് ഇപ്പോൾ BJP ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്, ചോദ്യം ചെയ്യാൻ കഴിയില്ല.
പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അവിടെ ഉണ്ടാവേണ്ടതായിരുന്നില്ല. കാരണം വളരെ ക്ലിയറായ റിപ്പോർട്ട് ഞങ്ങൾ തന്നെ നൽകിയതാണ്, 24 നൽകിയ ഒരു റിപ്പോർട്ടുണ്ട്. 2019 ജൂലൈ 9 അവിടെ നിന്ന് ഇവിടേക്ക് അയച്ച ഒരു കാർഗോ, സമാനമായ സ്വഭാവത്തിൽ 9 കിലോയുടെ കാർഗോ വന്നിട്ടുണ്ട്. അത് കയറ്റി അയച്ച ആൾ തന്നെ ഞങ്ങളോട് വന്ന് വെളിപ്പെടുത്തുകയും ആ രേഖ മുഴുവൻ ഞങ്ങൾക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്, ഞങ്ങളത് അവതരിപ്പിക്കുകയും ചെയ്തു. ആ രേഖയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അവിടെ കോൺസുലേറ്റിൽ നിന്ന് അറ്റാഷെ നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പോഴും ഈ സ്വർണം ഇവിടേക്ക് വന്നിരിക്കുന്നത്. അത് ആ അതേ കത്ത് തന്നെയാണ്, അതേ സ്വഭാവത്തിലുള്ള കത്താണ് ഇന്നിപ്പോൾ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം എന്താണെന്നും ഇത് ഏത് മട്ടിലാണ് വരുന്നതെന്നും ഇതിൻ്റെ ഒരു റൂട്ട് എന്താണെന്നും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ നമ്മൾ ഈ മാധ്യമപ്രവർത്തകർക്കോ സാധാരണക്കാർക്കോ ഒക്കെ തിരിച്ചറിയുന്നതിനേക്കാൾ മുമ്പേ NIA ഈ കസ്റ്റംസിനും ഒക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളതാവില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് തടയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല? ഹർഷൻ, ഇടുക്കിയോടുള്ള സ്നേഹം നമുക്ക് പ്രത്യേകമായി മനസ്സിലാവും. അതുകൊണ്ട് പിന്നെ അതവിടെ നിൽക്കട്ടെ. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഈ വിയന്ന കരാറും അതുമായി അനുബന്ധമായിട്ടുണ്ടായിട്ടുള്ള ഈ ഡിപ്ലോമാറ്റുകൾക്കുള്ള പ്രൊട്ടക്ഷനും ഒക്കെ നമുക്ക് യഥാർത്ഥത്തിൽ അറിയാവുന്നതാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് UAE സംബന്ധിച്ച് UAE നമ്മളുമായി നല്ല സൗഹൃദത്തിലുള്ളൊരു രാജ്യമാണ്. UAE വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ അന്വേഷണവുമായി സഹകരിക്കുമെന്ന്. അത് സർക്കാർ ഏജൻസികൾ, കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും അത് വിശ്വാസത്തിലെടുക്കുക, അല്ലാതെ മറ്റു മാർഗമില്ല. DYFA പോലുള്ളവർക്കൊക്കെ ഇതെങ്ങനെ രക്ഷപ്പെട്ടു, എങ്ങോട്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ ചോദിച്ച് വിവരം കേട്ട പ്രസ്താവനകൾ കൊടുക്കുന്നതിന് മടിയുമില്ല. അതായിക്കോട്ടെ, ഞാനത് ആരെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല. വസ്തുതകൾ, വിയന്ന കരാർ എന്താണെന്നോ ഇതിൻ്റെ പിന്നിലെ ചരിത്രം എന്താണെന്നോ ഇതെങ്ങനെയാണ് ഇത്തരത്തിൽ ഡിപ്ലോമാറ്റുകളെ സംബന്ധിച്ചുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതെന്നോ ഒക്കെ അന്താരാഷ്ട്ര പിന്നെ ആമസോൺ കാർഡുകളിൽ തീ പിടിച്ചാൽ ഉടനെ അതിനെതിരെ എംബസിക്ക് മുമ്പിൽ സമരം നടത്തും. പക്ഷേ ഇത്തരം നിയമങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുന്നത് കൂടി നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏതായാലും ആ കരാറുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ഇപ്പോഴും ഈ നമ്മുടെ രാജ്യത്തെ ഒരു പിന്നെ ഹൈക്കമ്മീഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കോൺസുലേറ്റിൻ്റെ ഭാഗമായോ മറ്റു രാജ്യങ്ങളിൽ പോയിട്ടുള്ളവർ അവിടെ എന്തെങ്കിലും ക്രമക്കേട് കാണിച്ചാലും ആദ്യം ചെയ്യാറുള്ളത് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. എംബസിയിലെ ഉദ്യോഗസ്ഥർക്കുള്ള നയതന്ത്ര പരിരക്ഷ ആ മട്ടിൽ തന്നെ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥർക്ക് ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്? ഒരിക്കലും അല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അറ്റാഷെ വരെ ഉള്ളവർക്ക് പിന്നെ അത് കോൺസുലേറ്റുകൾ എത്രയുണ്ടല്ലോ ഇവിടെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഡയറക്റ്റായിട്ട് കോൺസുലേറ്റ് ഉള്ളത് പിന്നെ ഈ UAE അതുപോലെ തന്നെ മാലിക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീലങ്കയ്ക്കും അതുപോലെ റഷ്യയ്ക്കും ബ്രിട്ടനും മറ്റേ അതിൻ്റെ ഒരു ആ സ്റ്റാറ്റസിലല്ലാതെ തന്നെ കോൺസുലേറ്റിൻ്റെ ഫെസിലിറ്റീസ് കിട്ടുന്ന രീതിയിൽ ഇവിടെ സംവിധാനമുണ്ട്. അതിനപ്പുറത്തേക്ക് പക്കയായിട്ടുള്ളത് മാലിക്കും UAE മാത്രമാണ്. അപ്പോൾ അവർക്ക് അവിടുത്തെ ഓഫീസേഴ്സിന്, അവിടുത്തെ ഡിപ്ലോമാറ്റുകൾക്ക് ഈ പരിരക്ഷ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഇതുമായി ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചിട്ട് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് നോക്കൂ, ഇപ്പോൾ അത്തരത്തിൽ ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ അമേരിക്ക, പാകിസ്ഥാനിൽ പോലും ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധികൾ അവിടെ പോകാറുണ്ട്. അവർക്കും ആ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ജോലിയെടുക്കാൻ കഴിയും. നമ്മൾ അവരുമായിട്ടുള്ള സൗഹൃദവും നമ്മൾ അവരുമായിട്ടുള്ള പരമ്പരാഗതമായ ശത്രുതയും വെച്ചുകൊണ്ട്. അപ്പോൾ ആ വിയന്ന കരാറിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്, അധിഷ്ഠിതമായിട്ടാണ് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പിന്നെ ഡിപ്ലോമാറ്റുകൾക്കുള്ള പരിരക്ഷ ഉണ്ടാകുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും, ഞാൻ ആവർത്തിക്കുന്നു, ഈ പിന്നെ അറ്റാഷെ മടങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും മുന്നോട്ട് വെച്ചിട്ടില്ല. അവർ സഹകരിക്കുമെന്ന് കൺട്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടത് അഡ്വക്കറ്റ് ശിവശങ്കറാണ്. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്പോക്സ് പേഴ്സൺസ് നിരന്തരമായി പറയുന്നു, ഞങ്ങൾ ഈ രാജ്യവുമായി UAE ബന്ധപ്പെടുന്നുണ്ട്, അവർ സഹകരിക്കുന്നുണ്ട്, അവർ സഹകരിക്കാൻ തയ്യാറാണ്, അല്ല ഏത് വിഷയത്തിലും സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവർക്കും സ്വാഭാവികമായിട്ട് അവരുടേതായ ഇന്റേണലായ ഡൊമസ്റ്റിക് എൻക്വയറി ഉണ്ടാകും, ഡൊമസ്റ്റിക് എൻക്വയറിയുടെ ഭാഗമായിട്ടാകാം വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മളൊരു അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന DYFA ഒക്കെ പത്രസമ്മേളനം നടത്തി പുറത്തുപോയതിനെ കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെ BJP ഭാഗത്തുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോട്ടെ, അത് പിന്നെ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ വേണം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ അങ്ങനെ പോകുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അവർ പോയി കഴിഞ്ഞിട്ട് അവർ മടങ്ങി വരില്ലെന്നോ UAE ആയിട്ടുള്ള ബന്ധം പിന്നെ അല്ലെങ്കിൽ അവിടെ ഇവിടെ തടഞ്ഞു വെക്കണമെന്നായിരുന്നോ പിന്നെ DYFA അഭിപ്രായം, അല്ലെങ്കിൽ പിന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയവരുടെ അഭിപ്രായം അവരെ ഇവിടെ തടഞ്ഞു പോകാതെ തടഞ്ഞു നിയമം തന്നെയാണ് മറ്റൊരു ചോദ്യം വരുന്നത്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇതിന്റെ സ്വഭാവം വ്യക്തമാണ്. അപ്പോൾ ഇതിനപ്പുറത്ത് NIA അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് വേറെ ഈ ഭീകര സംഘടനകളുടെ ബന്ധം എന്ന മട്ടിലൊക്കെ ഈ വിഷയത്തെ എത്തിക്കാൻ NIA കഴിയുമോ, അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഗതി ആ മട്ടിൽ പോകുമോ? താങ്കൾ ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അത് അങ്ങനെ പോകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അതിനപ്പുറത്ത് കസ്റ്റംസിന്റെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാകാനല്ലേ സാധ്യത?
പക്ഷേ ഇതിനകത്ത് പല ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ നാഷണൽ ഏജൻസികളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ എൻ ഐ എ ആയാലും ഞങ്ങൾ ആവശ്യപ്പെട്ട സി ബി ഐ ഉൾപ്പെടെ വന്നാലും ഒക്കെ ഇതിനകത്ത് ഇടപെടേണ്ടി വരിക. അപ്പോൾ അവരൊക്കെയാണ് ഇതിൻ്റെ അന്വേഷണം നടത്തിയതിന് ശേഷം അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹായം തേടേണ്ടതുണ്ടോ എന്ന് അവരുടെ പ്രാഥമികമായ അല്ലെങ്കിൽ അവരുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ബേസിസിൽ വേണം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇടപെടേണ്ടതുണ്ടോ, ഒരു അന്വേഷണ ഏജൻസി ഇൻ്റർനാഷണൽ ലെവൽ വേണ്ടതുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അതിനപ്പുറം നയതന്ത്ര ബന്ധം വളരെ ഭംഗിയായി പോകുന്ന രാജ്യങ്ങൾ തമ്മിലാണെങ്കിൽ കുറ്റവാളികളെ കൈമാറുന്നതിനും ചോദ്യം ചെയ്യാൻ. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഇതിനകത്ത് ഒരു പ്രതി തന്നെ വിദേശത്താണുള്ളത്. അദ്ദേഹത്തെ ഈ രാജ്യത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ദുബായിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും. ഈ നയതന്ത്ര ബന്ധവും ഈ കുറ്റവാളികളെ കൈമാറാനുള്ള നിയമവും ഇപ്പോൾ നിലവിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കി നമ്മളൊരു അന്താരാഷ്ട്ര മാനമുള്ള ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരിക്കുമ്പോൾ അതിപ്പം കേന്ദ്രത്തിൽ ബി ജെ പി എന്നോ കേരളത്തിൽ സി പി എം എന്നോ ഒന്നുമല്ല, നമ്മൾ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമം, അന്താരാഷ്ട്ര തലത്തിൽ നിലവിലുള്ള നിയമം അതിനടിസ്ഥാനപരമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നാഷണൽ ലെവലിൽ തീരുന്നില്ലെങ്കിൽ നാഷണൽ ഏജൻസികളുടെ കൺട്രോളിൽ തീരത്തില്ല, ഇൻ്റർനാഷണൽ ഏജൻസികളുടെ വേണമെങ്കിൽ അവരാണ് സജസ്റ്റ് ചെയ്യേണ്ടത്. ഇത്തരം കേസുകളിൽ അങ്ങനെയാണ് മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുള്ളത്, അതുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. അതിനപ്പുറത്തേക്ക് പിന്നെ ഈ ആരെങ്കിലും ഇടപെട്ട് പർപ്പസ്ഫുള്ളായി അറ്റാഷയെ ഇവിടുന്ന് നാട് കടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും വേണം. പറഞ്ഞോളൂ. അല്ല, ഒരു കാര്യം, ഈ കേസിനകത്ത് കോൺഗ്രസ് ഒരിക്കലും യു ഡി എഫ് ഒരിക്കലും ബി ജെ പി നടത്തിയ ഈ കേസിലെ ഇടപെടലിനെ കുറിച്ച് പറയാൻ വേണ്ടി തയ്യാറാകില്ല. ഈ കേസിന്റെ തുടക്കം മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിനകത്ത് ബി ജെ പിയുടെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുണ്ട്, കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരന്റെ ഇടപെടലുണ്ട്, നയതന്ത്ര പരിരക്ഷ ഈ ബാഗിന് ഉണ്ടാക്കി കൊടുക്കണം എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ഇല്ലാതാക്കി കൊടുക്കണം, നയതന്ത്ര പരിരക്ഷ ഈ ബാഗിൽ ഇല്ലാതാക്കി കൊടുക്കണം എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ശ്രീ വി മുരളീധരനാണ്. അതിനെപ്പറ്റി ഒരക്ഷരം കോൺഗ്രസ് പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ആ പരിരക്ഷ ഉള്ളതുകൊണ്ടാണ് ഈ കേസ് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നത്, ഇത്തരത്തിലുള്ള അന്വേഷണം നടക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി തയ്യാറാകുന്നില്ല. കോൺഗ്രസിന്റെ തന്നെ നേതാവ്, കർണാടകത്തിലെ കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള മോഹൻ പറഞ്ഞു, ഇവരെ രക്ഷപ്പെടാൻ സഹായിച്ചത് ബി ജെ പി ആണ്, അതുകൊണ്ടാണ് ബാംഗ്ലൂരിലേക്ക് പോയതെന്ന് പറഞ്ഞു. ഒരക്ഷരം കോൺഗ്രസ് വേണ്ടിയില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, ബി ജെ പിയുടെ ചാനൽ ജനൻ ടി വിയുടെ ചീഫ് എഡിറ്ററാണ് ഏറ്റവും അവസാനം ഇവരുടെ ഫോൺ ഓഫ് ആകുന്നതിന് മുമ്പ് 4 മിനിറ്റും 1 മിനിറ്റുമായി ഇവരോട് സംസാരിച്ചത്. അതിനുശേഷമാണ് വി മുരളീധരൻ ഇത് ഡിപ്ലോമാറ്റിക് ബാഗേജ് അല്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായത്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. പിന്നെ അന്വേഷണം ഏൽപ്പിക്കുമ്പോൾ അന്വേഷണ ഏജൻസി, ആ അന്വേഷണ ഏജൻസിയെ ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രി ഏൽപ്പിക്കുന്ന സമയത്ത് 14 പേരാൽ കടത്തപ്പെട്ട സ്വർണം എന്ന് പറഞ്ഞു. ആ 14 പേരെവിടെ? ഒരു ചോദ്യം കോൺഗ്രസ് ചോദിച്ചോ? ചോദിച്ചില്ല. ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായ ആളുകൾ ബി ജെ പി യുമായി ബന്ധമുള്ള ആളുകളാണ്. അവരെ പറ്റി ഒരു അക്ഷരം ഉണ്ടാകാൻ കോൺഗ്രസ് തയ്യാറായോ? ഇല്ല. ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ലീഗുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരാണ്. ഒരക്ഷരം കോൺഗ്രസ് പറയാൻ വേണ്ടി തയ്യാറായില്ല. ഏതെങ്കിലും രീതിയിൽ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിനെതിരെ ഒരു വാചകത്തിലെങ്കിലും മിണ്ടാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. നേരെ മറിച്ച് കർണാടകത്തിലെ കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ അതിന് തയ്യാറാകുന്നു. ഇവരാരെയാണ്? ന്യൂസ് ഇവനിംഗ് തുടരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് 3 പേർക്കുമുള്ള അവസരത്തിലേക്കാണ് വളരെ വേഗത്തിൽ നമുക്ക് പോകേണ്ടത്. ശ്രീ പി ശിവശങ്കറിലേക്ക്. ശ്രീ പി ശിവശങ്കർ, കൃത്യമായ ആരോപണങ്ങൾ ബി ജെ പിക്ക് എതിരെ ഇപ്പോൾ സജീഷ് ഉന്നയിക്കുകയുണ്ടായി, തീർച്ചയായും അതിന് മറുപടി വേണം. കൃത്യമായ ആരോപണമൊന്നുമല്ല. ഞാൻ ആദ്യത്തെ ആരോപണത്തിന് മറുപടി പറയാം. അദ്ദേഹത്തിൻ്റെ അറ്റാഷെ ചോദ്യത്തിന് പ്രകാശ് കാരാട്ടിനോട് ചോദിക്കുക, എന്തിനാണ് 2013 December 19 അമേരിക്കൻ എംബസിയുടെ മുമ്പിലേക്ക് മാർച്ച് നടത്തിയതും ആ അറസ്റ്റ് ചെയ്ത കേസിലെ അറസ്റ്റ് കേസുണ്ടായി വിധിയുണ്ടായി അറസ്റ്റ് ചെയ്ത ശോഭ ഗോബഡെ, ദേവയാനി ഗോബഡെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്തപ്പോൾ എന്ത് നിയമമായിരുന്നു ഇവരുടെ മുന്നിൽ ഉണ്ടായിരുന്നത്? 1. 2, ബി ജെ പി, ബി എം എസ്, ലീഗ് അണികൾ, നേതാക്കൾ നടത്തുന്ന കള്ളക്കടത്തിനെയും തട്ടിപ്പിനെയും കുറിച്ച് ഇൻ്റലിജൻസ് റിപ്പോർട്ട് മെയ് മാസം തൊട്ടുണ്ടായിട്ടും നിഷ്പക്ഷമതിയായ ഒരു ആഭ്യന്തരമന്ത്രി, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ താളത്തിരുന്ന ഞങ്ങളുടെയൊക്കെ താളത്തിന് തുള്ളുന്ന ഒരു ആഭ്യന്തരമന്ത്രി എന്തേ നിഷ്ക്രിയനായിരുന്നു എന്നുള്ള ചോദ്യം സജീഷ് ഉത്തരം പറയണം. മാത്രമല്ല, ഈ സന്ദീപ് നായർ എന്ന ബി ജെ പി നേതാവ് ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ, ഈ കർണാടകത്തിൽ മുഴുവൻ യാത്ര ചെയ്തപ്പോൾ എന്തിനാണ് ഇവിടുത്തെ പോലീസുകാർ അദ്ദേഹത്തിന് വെഞ്ചാമരം
വീശിക്കൊടുത്തിരുന്നത് എന്നതുകൂടി സജീഷ് ഉത്തരം പറയണം. നിങ്ങൾക്ക് ധൈര്യമില്ല. എൻഐഎയുടെ അമിത് ഷായുടെ പോലീസ് വരുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതുവരെ ബി എം എസ് നേതാവും കൂടെ സജീഷ് പറഞ്ഞിരുന്നു, ഇപ്പൊ ബി ജെ പി നേതാവ്. ശരി, ബി ജെ പി നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ മെയ്യിൽ തൊട്ട് നിങ്ങൾക്ക് ഇന്റലിജൻസ് ഉണ്ടായിരുന്നല്ലോ. എവിടെ വെച്ച്? ഈ പോലീസിനാകെ പ്രശ്നമുള്ളത് എയർപോർട്ടിനകത്തല്ലേ ഉള്ളൂ. പുറത്തേക്ക് ആ സ്വർണം വരുമ്പോ കഴുത്തി പിടിക്കാനായിട്ട് എന്തെന്നാ സജീഷ്? നിങ്ങളുടെ പോലീസിന് കയ്യുറ ഉണ്ടായിരുന്നില്ലേ? ഒരു നിമിഷം സജീഷ്. പക്ഷേ ശിവശങ്കർ, ഈ പറഞ്ഞ ഒരു കോൺസുലേറ്റ് കേന്ദ്രീകരിച്ച് നമുക്കറിയാം, രണ്ട് കത്ത് കോൺസുലേറ്റിലെ പ്രതിനിധി തന്നെ ഈ കടത്തുകാർക്ക് അനുകൂലമായി നൽകിയത് നമുക്ക് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നത് അറിയേണ്ടത് കേന്ദ്ര ഇന്റലിജൻസിന്റെയും ഉത്തരവാദിത്വമായിരുന്നില്ലേ? അല്ല, തീർച്ചയായിട്ടും ആയിട്ടുണ്ട്, തെറ്റുണ്ടെങ്കിൽ തിരുത്തേണ്ടതാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ അറിയാതെ പോകരുത്. സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നപ്പോൾ അദ്ദേഹം സി ഐ എസ് എഫിന് കൊടുത്തു എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. കസ്റ്റംസിന് കൊടുത്തിട്ടുണ്ടാവാം. എനിക്ക് കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരെ കുറിച്ച് എതിരഭിപ്രായമുണ്ട്. കസ്റ്റംസിലെ ചിലർ ഇവിടുത്തെ സി പി എമ്മിൻ്റെ പേറോളിലുണ്ടെന്ന് ഞാനും ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടി എണ്ണത്തിന് ഞാൻ ലിസ്റ്റ് നേരത്തെ തന്നെ കസ്റ്റംസിനും ഇവിടുത്തെ ഐ ടി കാർക്കും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇത്തരത്തിലുള്ള ഞാൻ സജീഷ് അതിനുള്ള മറുപടിയിലേക്ക് വരാം. അതിനുമ്പ് ശ്രീ ജ്യോതികുമാർ ചാമക്കാലേക്ക്, കാരണം നേരത്തെ താങ്കൾ പറഞ്ഞതിൽ ജ്യോതികുമാർ ചാമക്കാലയ്ക്കെതിരെ അല്ലെ കോൺഗ്രസിനെതിരെയുള്ള ആരോപണങ്ങൾ കൂടി ഉണ്ടല്ലോ. ശ്രീ ജ്യോതികുമാർ ചാമക്കാല അല്ലേ, ഈ ഹൈക്കോടതിയിൽ കൊടുത്ത പിന്നെ എഫ് ഐ ആർ ആണ് നമ്മുടെ മുമ്പിൽ അടിസ്ഥാനമായി. എൻ ഐ എ കൊടുത്തതും കസ്റ്റംസ് കൊടുത്തതുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ എൻ ഐ എ കൊടുത്തതിന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട പിന്നെ കേസിനെ സംബന്ധിച്ച് എങ്ങനെയാണ് നടന്നിട്ടുള്ളതെന്നും, അത് 14 പേരിൽ നിന്ന് വന്നത് കറക്ഷൻ വരുത്തുകയും പിറ്റേന്ന് അത് തിരുത്തി കൊടുക്കുകയും ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഒരു കോടതിയിൽ നടന്നിട്ടുള്ള വ്യവഹാരത്തെ സംബന്ധിച്ച് 14 പേർ ആരൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നത് എന്തുമാത്രം വിവരമുള്ള ചോദ്യമാണെന്ന് എനിക്കറിയില്ല. ഒന്ന്, രണ്ട്, ഇതിനകത്ത് നടത്തിയിട്ടുള്ള ഈ ക്രമക്കേടിൽ പങ്കെടുത്തിട്ടുള്ള പിന്നെ സന്ദീപിനെ സംബന്ധിച്ച് ബി ജെ പി ആണോ സി പി എം ആണോ എന്നെ സംബന്ധിച്ച് തർക്കം നടക്കുന്നു. അത് തർക്കം നടക്കട്ടെ, അവർ തമ്മിൽ ധാരണയിലെത്തട്ടെ ആരാണെന്നുള്ള കാര്യത്തിൽ. പക്ഷേ സന്ദീപിന് എൻ ഐ എയിൽ വിശ്വാസമാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. അല്ല, ഞാനത് എന്റെ സമയം കളയായിരിക്കും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ അത് കൈ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറാഞ്ഞാഴി എന്ന് പറയുന്ന സജീഷിന്റെ നിലപാടിനൊന്നും എനിക്ക് യോജിപ്പില്ല. അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ ചോദ്യം, ഇതിനകത്ത് ഏത് ലീഗിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ജലീൽ എന്ന് പറയുന്ന ഇതിലെ വിൽപ്പനക്കാരൻ കൃത്യമായ സി പി എമ്മുകാരനാണെന്ന് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പ്രൊഫൈൽ മാത്രം നോക്കിയാൽ മതി. അതിനപ്പുറത്തേക്ക് ഇവിടെ കള്ളക്കടത്ത് സ്വർണവും അല്ലെ കള്ളക്കടത്തുകാരുമായി ബന്ധമുള്ളത് സി പി എമ്മിനാണെന്ന് രേഖകൾ സഹിതം തെളിയിക്കുവാൻ കഴിയും. പി ടി റഹീമിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ പിന്നെ കാരാട്ട് റസാഖിനെ സംബന്ധിച്ച്, കാരാട്ട് ഫൈസലിനെ സംബന്ധിച്ച്, പിന്നെ നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹൻ നാരുമായിട്ട് ഫയാസുമായി ബന്ധപ്പെട്ടതിനെ സംബന്ധിച്ച് ഒക്കെ ഉള്ള വിവരങ്ങൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നിൽക്കില്ലേ? രേഖാമൂലം രണ്ട് എം എൽ എമാർ സി പി എം ഇടതുപക്ഷത്തിന്റെ എം എൽ എമാർ ഫോട്ടോകൾ ആരോപണങ്ങളായി ഉന്നയിക്കരുത്. ഫയാസ് പ്രതിപക്ഷ നേതാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നതാണ്. ഫോട്ടോയല്ല, ജയിലിൽ കണ്ടതുമായി ബന്ധപ്പെട്ടാണ്, ജയിലിൽ പോയി കണ്ടതുമായി ബന്ധപ്പെട്ട്. എന്തായിരുന്നു അവരെന്ന് സംസാരിച്ചത്? ഞാൻ ചോദിക്കട്ടെ, പി ടി ഇറങ്ങിയും കത്ത് കൊടുത്തിട്ടില്ലേ ഹോം ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി? പിന്നെ ഈ കാരാട്ട് ഫൈസലും കാരാട്ട് റസാഖ് ഇതുമായിട്ട് ബന്ധമില്ലേ? മിനി കൂപ്പർ കാർ ആരുടെ? എന്താ താങ്കൾക്ക് അത് പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത്? ഹർഷൻ എന്താ അതിന്റെ ബുദ്ധിമുട്ട്? എന്തായാലും അതിനുള്ള മറുപടി കൂടി ലഭിച്ചിരിക്കുന്നു. വളരെ ഈ ഘട്ടത്തിൽ ചർച്ചയിൽ പങ്കെടുത്തതിന് ഇന്ന് കൂടുതൽ ചിത്രം വ്യക്തമാകേണ്ടതുണ്ട്. ഈ മൊഴികളിൽ നിന്നും മറുപടികളിൽ നിന്നും ഒക്കെ കൂടുതൽ ചിത്രം വ്യക്തമാകേണ്ടതുണ്ട്. നന്ദി. ഈ ഘട്ടത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ ശിവശങ്കർ, ശ്രീ എസ് കെ സജീഷ്.